സൂര്യോദയത്തിന് മുമ്പേ കൈലുകളോടും പാത്രങ്ങളോടും ഒക്കെ തട്ടിയും മുട്ടിയും സംസാരിക്കുന്ന ഒരു സ്ത്രീ ജന്മമുണ്ടെങ്കിൽ അവളുടെ പേര് അമ്മ എന്നാണ്. തൊടിയിലെ വാടിക്കരിഞ്ഞ ചെടികൾക്കും കരിയാപ്പിലുകൾക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു കർഷകശ്രീ അവാർഡ് പോലും ഇന്ന് വരെയും കിട്ടാത്തൊരു മഹിള വീട്ടിലുണ്ടെങ്കിൽ അവളുടെ പേര് അമ്മ എന്നാണ്. അവളെ സങ്കടപ്പെടുത്തരുത്. നമ്മുടെ വരവെന്ന് വൈകിയാൽ ഉമ്മറപ്പടിയിൽ മറ്റൊരു പ്രസവേന അനുഭവിപ്പത് ആരാന്ന് ചോദിച്ചാൽ അവളുടെ പേരും അമ്മ എന്നാണ്. അവളെ സങ്കടപ്പെടുത്തരുത്. വിളമ്പിക്കൊടുത്ത് തനിക്ക് തിരിയാതെ വരുമ്പോ മക്കളെ ഉമ്മാക്കത് ഇഷ്ടമല്ല എന്ന് കള്ളം പറയുന്നവളുടെ പേര് ഉമ്മ എന്നാണ്. അവളെ സങ്കടപ്പെടുത്തരുത്. ദൈവത്തോടുള്ള പരിവം പറച്ചിൽ സ്വന്തം പേര് പറയാൻ മറന്നു പോകുന്ന ഒരുവളുണ്ടെങ്കിൽ അവളുടെ പേരും ഉമ്മ എന്നാണ്. അവളെ സങ്കടപ്പെടുത്തരുത്. സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിക്കാതെ പോയ മദർ തെരേസമാരാണ് നമ്മുടെ ഓരോ അമ്മമാരും. അവരെ സങ്കടപ്പെടുത്തരുത്. എന്റെയും നിന്റെയും വരവെന്ന് വൈകി വീടിനെ ഓർക്കാതെ വീടിനെ മറന്നു കളയുന്നിടത്താണ് ഓരോ അമ്മമാരും ഈ ലോകത്ത് മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൃഹാന്തരീക്ഷത്തിന്റെ ഇരുണ്ടിടനാട് ചൂടിനോടും ചാരത്തോടും പടവെട്ടി ചുക്കി ചുളിഞ്ഞുപോയ ഒരു പഴന്തുണി കഷ്ണമാണ് നമ്മുടെ ഓരോ ഉമ്മമാരും. അവരെ സങ്കടപ്പെടുത്തരുത്. എന്റെയും നിങ്ങളുടെയും വിഴിപ്പലക്കി അലക്കി തളർന്നു പോയവളുടെ പേരാണ് ഉമ്മ. അവളെ സങ്കടപ്പെടുത്തരുത്. എല്ലാ ലൈറ്റുകളും അണച്ച് അവസാനത്തെ ലൈറ്റും കെടുത്തി സ്വന്തം ഒരു മുറി പോലും ഇല്ലാതെ കിടന്നുറങ്ങുന്നവളുടെ പേര് അമ്മ എന്നാണ്. അവളെ സങ്കടപ്പെടുത്തരുത്. ഒടുവിൽ ഈ സാഗരം കളമൊഴിഞ്ഞു പോകുമ്പം വാടിക്കരിഞ്ഞ ചെടികളും പൂവും ഞാനും നിങ്ങളും ഒക്കെ പറയും എൻ്റെ അമ്മയില്ലാത്ത വീട്, എൻ്റെ ഉമ്മയില്ലാത്ത വീട് വീടേയല്ല.